എന്തുകൊണ്ടാണ് ഈശോ കഫർനാമിൽ താമസിച്ചത്? സെബലോണിന്റെയും നഫ്താലിയുടെയും ഇടയിലുള്ള സമുദ്ര തീരപ്രദേശമാണ് കഫർനാം. അവിടെ അവൻ ചെന്ന് പാർത്തു എന്ന് പറയും. ഇത് ഒന്നാമത് പ്രവാചക പ്രവചന പൂർത്തീകരണത്തിന് വേണ്ടിയായിരുന്നു ഈശോ അവിടെ പോയി താമസിച്ചത്. രണ്ടാമതായിട്ട് കഫർനാം വടക്ക് കിഴക്ക് തീരം തിബേരിയോസിൻ്റെ ചേർന്ന് കിടക്കുന്ന ഭാഗം, എല്ലാത്തര സൗകര്യങ്ങളും ജലഗതാഗതങ്ങൾക്ക് സൗകര്യമുള്ള ഒരു പട്ടണമായിരുന്നു കഫർനാം. ഈശോ അവിടെ പോയി പാർത്തു. സെബിലോൺ, നഫ്താലി എന്നിവർ ഇവർക്കായി ജോഷുവ നറുക്കെടുത്ത് നൽകി ആ ഗോത്രം രണ്ടും വന്ന് താമസിച്ചിരുന്ന സ്ഥലമായിരുന്നത്. ഈശോ തന്റെ ദൗത്യം ആരംഭിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ ജനക്കാരുടെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് കടന്നു വന്നത് എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ, തകർന്നുപോയ, ഏറ്റവും ആദ്യം തകർന്നുപോയ രണ്ട് ഗോത്രങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് സെബിലോൺ, നഫ്താലി എന്നീ പ്രദേശങ്ങളിൽ അവിടുന്ന് പോയി വചനം പങ്കുവയ്ക്കുവാനായിട്ട് തുടങ്ങിയത്. അനുതാപത്തിൻ്റെ ശുശ്രൂഷ, സ്നാപകന്റെ പിന്തുടർച്ച ശുശ്രൂഷ നടത്തിയത് അവിടെ വച്ച് തന്നെ. ഒഡിസയിൽ നഷ്ടപ്പെട്ടു പോയവരെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് ആഗതനായിരിക്കുന്നത് എന്നുള്ള സത്യവും കൂടെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് നഫ്താലി, സെബിലോൺ അടുത്തുള്ള കഫർനാമിൽ പോയി താമസിച്ചത്. കഫർനാം തിബേരിയോസിന് തീരപ്രദേശമാണ്. കഫർനാം ഉൾത്തടാകമുള്ള ഒരു സ്ഥലമാണ്. കഫർനാം യോർദാന്റെ സമീപമാണ്. നഫ്താലി, സെബിലോൺ ട്രൈബുകൾ, ഗോത്രങ്ങൾ അധിവസിച്ചിരുന്ന ഇടമാണ്. അവിടെയുള്ളവർ അവനെ സ്വീകരിച്ചു. അവിടെയുള്ളവർ അവനെ പുകഴ്ത്തി. അവിടെയുള്ളവർ അവന് സിനഗോഗിൽ പഠിപ്പിക്കുന്നതിന് അവസരം നൽകി. അവിടെയുള്ള അനേകർക്ക് അനേകം അത്ഭുതങ്ങൾ അവൻ പ്രവർത്തിച്ചു. വിശ്വാസത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരിടമായതുകൊണ്ട് ഈശോയുടെ ഇഷ്ട ടൗണായിട്ട് കഫർനാമം കാണാം. അവിടെ ഏറെ അത്ഭുതങ്ങൾ അരങ്ങേറുന്ന പ്രദേശമാണ് ഗലീലി, കഫർനാം പ്രദേശങ്ങൾ. അതുകൊണ്ടാണ് ഈശോ അവിടെ ഏറെ താമസിച്ചത്.